നമസ്കാരം, ഞാൻ ജോസഫ്. നമുക്കറിയാം HSST പരീക്ഷ ഉടനെ വിളിക്കാതിരിക്കുന്ന HSST പരീക്ഷയുടെ വൃത്തം, അലങ്കാരം തുടങ്ങിയ ഭാഗങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ധാരാളം ചോദ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ അലങ്കാരവുമായി ബന്ധപ്പെട്ട അതിനൊരുക്കിയിട്ടുള്ള ക്ലാസുകളും അതിൻ്റെ ആ വിശദീകരണങ്ങളും തുടർന്ന് അതിൽ നിന്ന് ഉള്ള ചോദ്യങ്ങളും അതിനൊന്ന് പരിചയപ്പെടുത്തിയാണ്. നമുക്ക് അറിയാം അലങ്കാരത്തിൽ എപ്പോഴും അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ മാത്രമല്ല ധാരാളം കൃതികളും ചോദ്യങ്ങൾ വരാറുണ്ട്. ആ കൃതികൾ രചിച്ച ആരാണ്, അതിൻ്റെ സവിശേഷത എന്താണ്, അതുപോലെ അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് സിലബസ് അടിസ്ഥാനമാക്കിക്കൊണ്ട് പാഠഭാഗങ്ങൾ ഒരുക്കുകയും അതിനെ പ്രധാന ഭാഗങ്ങൾ വിശദീകരിക്കുകയും തുടർന്ന് അതിൻ്റെ ചോദ്യ സൂചനകൾ വ്യക്തമാക്കുകയും ചെയ്യുന്ന രീതിയിലാണ് കോമ്പറ്റീറ്റീവ് ക്രാക്കർ ഈ ക്ലാസ്സുകൾ HSST ഈ മലയാളം ക്ലാസ്സുകൾ ഒരുക്കിയിട്ടുള്ളത്. ഈ ക്ലാസ്സിലെ ഈ അലങ്കാരവുമായി ബന്ധപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ പരിചയപ്പെടുത്തുന്നതാണ്. മലയാളത്തിലെ അലങ്കാരശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഏതെല്ലാമാണെന്നാണ് രണ്ട് രീതിയിൽ വരുന്നുണ്ട്. ഒന്ന് നമ്മൾ സ്വതന്ത്രഗതികൾ എന്ന് പറയുന്നതും മറ്റൊന്ന് പരിഭാഷകളും വരുന്നുണ്ട്. അപ്പോൾ അതിലെ സംസ്കൃതത്തിലെ അലങ്കാരശാസ്ത്ര ഗ്രന്ഥങ്ങൾ മാതൃകയാക്കിയും അവിടെ പരിഭാഷകളും വ്യാഖ്യാനങ്ങളുമായി 50 കൃതികൾ മലയാളത്തിലുണ്ട്. അതാണ് അപ്പോൾ സംസ്കൃതത്തിലെ അലങ്കാര കൃതികളെ മാതൃകയാക്കുകയും അവിടെ പരിഭാഷകളും അല്ലാത്ത രീതിയിൽ സ്വതന്ത്ര കൃതികളും ഒക്കെ ആയിട്ട് ഒരു 50 കൃതികൾ നമുക്ക് മലയാളത്തിലുണ്ട്. ഈ അലങ്കാരമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ടതെന്ന് പറയുന്ന ഒരു 50 കൃതികൾ നമുക്കുണ്ട്. ഇവയിൽ പകുതിയോളം ഏറെക്കുറെ സ്വതന്ത്ര കൃതികളാണെന്ന് പറയാവുന്നതാണ്. ഈ 50 കൃതികളിൽ പകുതിയോളം ഏറെക്കുറെ സ്വതന്ത്ര കൃതികളാണ്. സ്വതന്ത്ര പരിഭാഷരൂപമായ അംശങ്ങൾ ഇവയിലും കാണാം. സ്വതന്ത്ര കൃതികളാണെങ്കിലും ആ പരിഭാഷയുടെ ചില സ്വതന്ത്രമായ ചില അംശങ്ങൾ ഇവയിലും കാണാനായിട്ട് സാധിക്കും. അത് ഡോക്ടർ ചാത്തനാഥ് അച്യുതനുണ്ണി അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ് അത് പറയുന്നത്. അപ്പോൾ അലങ്കാര സംബന്ധമായിട്ടുള്ള കൃതികൾ, വളരെ പ്രധാനപ്പെട്ട കൃതികൾ എന്ന് പറയുമ്പോൾ ഒരു 50 കൃതികളെങ്കിലും നമുക്ക് മലയാളത്തിൽ ആ വിഭാഗത്തിലുണ്ട്. അതിൽ പകുതിയോളം കൃതികൾ പരിഭാഷകളാണ്, മറ്റുള്ളത് സ്വതന്ത്രമാണ്. സ്വതന്ത്രമാണെങ്കിലും ഈ പരിഭാഷയുടെ ചില ആശയങ്ങളൊക്കെ അതിലും പ്രതിഫലിക്കുന്ന ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സ്വതന്ത്ര കൃതികൾ എന്ന് അറിയപ്പെടുന്നതാണ് ലീലാതിലകം. ലീലാതിലകം ആണ് അതിൻ്റെ ഒരു കാലഘട്ടം എന്ന് പറയുമ്പോഴൊരു 14 നൂറ്റാണ്ടാണ് ലീലാതിലകത്തിൻ്റെ കാലഘട്ടം. നമുക്കറിയാം ലീലാതിലകത്ത് നമ്മളല്ലാതെയും അലങ്കാരത്തിൻ്റെ അല്ലാത്ത രീതിയിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മണിപ്രവാളത്തിൻ്റെ ലക്ഷണം പറയുന്ന കൃതി എന്ന നിലയിലും പാട്ടിന് ലക്ഷണം പറയുന്ന കൃതി എന്ന നിലയിലും വ്യാകരണ കൃതി എന്ന നിലയിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണത്. അതുകൂടാതെ നമ്മൾ മലയാളത്തിലെ ഒരു ആദ്യത്തെ വ്യാകരണ കൃതി എന്ന നിലയിൽ അതിനെ പരിഗണിക്കുകയും ചെയ്യുന്നു. തൊൽക്കാപ്പ്യം പോലെ കൃതികൾ ആദ്യകാലത്ത് ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ, വ്യക്തമായിട്ടുള്ള പഠനങ്ങളും വരുന്നുണ്ട്. അപ്പോഴെങ്കിലും നമ്മൾ പറഞ്ഞു വരുമ്പോൾ ലീലാതിലകമാണ് ഒരു വ്യാകരണ കൃതിയായിട്ട് പലപ്പോഴും കണക്കാക്കുന്നത്. പക്ഷേ തൊൽക്കാപ്പ്യം പോലുള്ള കൃതികൾ അതിനു മുമ്പേ ഉണ്ടായിരുന്നത്. ഇവിടെ ഇപ്പോൾ ലീലാതിലകം അലങ്കാരമായിട്ട് ബന്ധപ്പെട്ട് വരുന്നൊരു കൃതി തന്നെയാണ്. അലങ്കാരത്തെക്കുറിച്ച് അതിൽ സൂചനകളുണ്ട്. നമുക്കറിയാൻ ഓരോ അധ്യായങ്ങൾ എടുക്കുമ്പോൾ അർത്ഥാലങ്കാരമൊന്നും ശബ്ദാലങ്കാരമൊന്നൊക്കെ അതിന് അതിൻ്റെ വിഭജനങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ വരുന്നതാണ് ലീലാതിലകത്തിൻ്റെ കാലഘട്ടം 14 നൂറ്റാണ്ടാണ്. പിന്നെ 15 നൂറ്റാണ്ടിൽ വരുന്നതാണ് അലങ്കാര സംക്ഷേപം എന്നൊരു കൃതി വരുന്നുണ്ട്. 15 നൂറ്റാണ്ടിലാണത് അലങ്കാര സംക്ഷേപം എന്ന് പറയുന്നത്. പിന്നെ വരുന്നതാണ് കേരളകൗമുദി. കേരളകൗമുദി അലങ്കാര ലോകം. ആ കേരളകൗമുദിയിൽ തന്നെ അലങ്കാര ലോകം എന്നൊരു ഭാഗം കോവുണ്ണി നെടുങ്ങാടിയാണ്. ഇത് നമ്മൾ ഈ അലങ്കാരത്തിൻ്റെ ക്ലാസ് പോലെ തന്നെ വൃത്തത്തിൻ്റെയും വളരെ വിശദമായ ഒരു ക്ലാസ് കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ആ ക്ലാസ് കണ്ടിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ആ ക്ലാസ്സിൽ പരിചയപ്പെട്ടവർക്ക് അറിയാൻ സാധിക്കും. ഈ നമ്മൾ ഈ കേരളകൗമുദി എന്നുള്ള ഈ കൃതി ആ വൃത്തമായിട്ട് ബന്ധപ്പെട്ട് നമ്മളതിലും പഠിക്കുന്നുണ്ട്. അത് അപ്പോൾ അത് കോവുണ്ണി നെടുങ്ങാടിയുടെയാണ്. 1875 അതിൻ്റെ ഒരു കാലഘട്ടം വരുന്നത്. പിന്നെ വരുന്നതാണ് അർത്ഥാലങ്കാര മണിപ്രവാളം. മറ്റൊരു കൃതിയാണ് അർത്ഥാലങ്കാര മണിപ്രവാളം. അത് വെളുത്തേരിൽ കേശവൻ വൈദ്യരുടെയാണ്. വെളുത്തേരിൽ കേശവൻ വൈദ്യരുടെയാണത്. 1881 അതിൻ്റെ പ്രസിദ്ധീകരണ വർഷമായിട്ട് പറയുന്നത് അലങ്കാര അർത്ഥാലങ്കാര മണിപ്രവാളം വെളുത്തേരിൽ കേശവൻ വൈദ്യരുടെയാണ്. പിന്നെ അതാണ് അലങ്കാര ദർപ്പണം. CA നാണുവയ്യ ശാസ്ത്രിയുടെയാണ് അലങ്കാര ദർപ്പണം. CA നാണുവയ്യ ശാസ്ത്രിയാണ്. അതിൻ്റെ കാലഘട്ടം 1883 ഏകദേശം പറയുന്നത്. മറ്റൊന്നാണ് സഹൃദയ ദർപ്പണം. സഹൃദയ ദർപ്പണം ഇതും CA നാണുവയ്യ ശാസ്ത്രിയുടെ തന്നെയാണ്. CA നാണുവയ്യ ശാസ്ത്രിയുടെ തന്നെയാണ് സഹൃദയ ദർപ്പണം. അപ്പോൾ ഇവിടെ നമ്മൾ ലീലാതിലകം, അലങ്കാര സംക്ഷേപം, കേരളകൗമുദി, അർത്ഥാലങ്കാരമണി പ്രവാളം, അലങ്കാര ദർപ്പണം എന്നീ കൃതികൾ കണ്ടു. ഇനി വരുന്നതാണ് കേരളീയ കുവലയാനന്ദം. രായിരം കണ്ടത്ത് ഗോവിന്ദമേനോൻ്റെയാണത്.
കേരളീയ കുവലയാനന്ദം രായിരം കണ്ടത്ത് ഗോവിന്ദമേനോൻ്റെയാണ്. 1889 1889 അലങ്കാരത്തെ സംബന്ധിക്കുന്ന കൃതി വരുന്നത്. മറ്റൊന്നാണ് പദദോഷ പ്രകരണം മണിപ്രവാളം. പദദോഷ പ്രകരണം മണിപ്രവാളം, അത് പെരുന്നെല്ലി കൃഷ്ണവൈദ്യരുടെയാണത്. പെരുന്നെല്ലി കൃഷ്ണവൈദ്യരുടെയാണ് അത്. ഏതാണ്ട് 1863 മുതൽ 94 വരെയുള്ള ഒരു കാലഘട്ടത്തിന് നടക്കാണെന്നാണ് അതിൻ്റെ ഒരു രചനയെക്കുറിച്ച് പറയുന്നത്. പിന്നെ വരുന്ന രണ്ട് കൃതികൾ ശബ്ദഭംഗി കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണിത്തമ്പുരാനെയാണ്, 1895. നമുക്കറിയാം കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണിത്തമ്പുരാനും അതുപോലെ തന്നെ കുഞ്ഞുകുടുംതമ്പുരാനും എല്ലാം അവരെ സ്പർശിക്കാത്ത മേഖലകളില്ല. പല മേഖലകളിൽ നമ്മൾ പഠിച്ചു വന്നിട്ടുണ്ട്. ഈ അലങ്കാരത്തിൻ്റെ വിഭാഗത്തിലും അദ്ദേഹത്തിൻ്റെ കൊച്ചുണ്ണിത്തമ്പുരാൻ രണ്ട് കൃതികളാണ്. ഒന്ന് ശബ്ദഭംഗി 1895, മറ്റൊന്നാണ് അലങ്കാരമാല, അതും 1895 അതിൻ്റെ കാലഘട്ടം പറയുന്നത്. പിന്നെ മറ്റൊന്നാണ് വളരെ പ്രശസ്തമായിട്ടുള്ള ഉദയാലങ്കാരം എന്ന കൃതി, കെ സി നാരായണൻ നമ്പ്യാരുടെയാണത്. അത് 1895 വരുന്നത്. 1895 ആ കൃതി വരുന്നത്. പിന്നീട് പദദോഷ പ്രകരണം മണിപ്രവാളം. അതിലും മൂലൂറസ് പത്മനാഭ പണിക്കരുടെയാണ്. നമുക്കറിയാം സരസകവി എന്നുള്ള പേരിലൊക്കെ പ്രശസ്തനായിട്ടുള്ള, നമ്മളെ കൊടുങ്ങല്ലൂർ കളരിയിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ് മൂലൂർ സരസകവി മൂലൂറസ് പത്മനാഭ പണിക്കർ, അദ്ദേഹത്തിൻ്റെയാണ്. 1897 കൃതി വരുന്നത്. അലങ്കാരം സംബന്ധിച്ച് ആ കൃതി വരുന്നത് 1897. ഇവിടെ നമ്മൾ കേരളീയ കുവലയാനന്ദം, മറ്റൊന്ന് പദദോഷ പ്രകരണ മണിപ്രവാളം, അതുപോലെ തന്നെ ശബ്ദഭംഗി അലങ്കാരമാല രണ്ട് കൃതികൾ, കൊച്ചുണ്ണിത്തമ്പുരാൻ്റെ രണ്ട് കൃതികൾ, ഉദയാലങ്കാരം എന്ന കെ സി നാരായണൻ നമ്പ്യാരുടെ ഒരു കൃതി, മറ്റൊന്ന് പദദോഷ പ്രകരണം മണിപ്രവാളം മൂലൂർ എസ് പത്മനാഭ പണിക്കരുടെ കൃതി. പിന്നെ വരുന്നതാണ് രസസ്വരൂപ നിരൂപണം. അത് ഗ്രാമത്തിൽ രാമവർമ്മ കൊയ്ത്തമ്പുരാൻ്റെയാണ്. രസസ്വരൂപ നിരൂപണം ഗ്രാമത്തിൽ രാമവർമ്മ കൊയ്ത്തമ്പുരാൻ്റെയാണ്. അതിൻ്റെ കാലഘട്ടം ഒരു 1853 1916 ഇടയ്ക്കാണ് എൻ്റെ രചനയെന്നാണ് പറയുന്നത്. പിന്നെ വരുന്നതാണ് അലങ്കാര ദീപിക, എണ്ണയ്ക്കാട്ട് രാജരാജവർമ്മ തമ്പുരാൻ്റെയാണ് അലങ്കാര ദീപിക. എണ്ണയ്ക്കാട്ട് രാജരാജവർമ്മ തമ്പുരാൻ്റെയാണ് അലങ്കാര ദീപിക. 1901 അത് വരുന്നത്. പിന്നെ നമ്മൾ വളരെ പ്രശസ്തമായിട്ടുള്ള ഭാഷാഭൂഷണം. നമുക്കറിയാം അലങ്കാരവും വൃത്തോലം പഠിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ പഠിച്ചു പോന്നിട്ടുള്ളതും അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നതുമായ രണ്ട് കൃതികളാണ് വൃത്തമഞ്ജരിയും ഭാഷാഭൂഷണവും. ഇവിടെ അതുപോലെ തന്നെ രാജരാജവർമ്മ കേരളവാണി അദ്ദേഹത്തിൻ്റെ 1902 അതാണ് ഭാഷാഭൂഷണം. അലങ്കാരത്തെക്കുറിച്ച് വരുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന കൃതിയാണ്, ഏറ്റവും പ്രശസ്തമായിട്ടുള്ളത് ഒരു കൃതിയാണ് ഭാഷാഭൂഷണം. പിന്നെ വരുന്നതാണ് മാനവിക്രമീയം. ബി സി ബാലകൃഷ്ണ പണിക്കരാണ്. 1904 ആ കൃതി വരുന്നത്. പിന്നെ കവിതാഭരണം കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാൻ്റെയാണ്. 1905 ആ കൃതി വരുന്നത്. പിന്നെ ശബ്ദാലങ്കാരം കൊടുങ്ങല്ലൂർ കുഞ്ഞുകുടുംതമ്പുരാൻ്റെയാണ് ശബ്ദാലങ്കാരം. നേരത്തെ നമ്മൾ കൊച്ചുണ്ണിത്തമ്പുരാൻ്റെയാണ് കണ്ടത്, ഇത് ശബ്ദാലങ്കാരം കൊടുങ്ങല്ലൂർ കുഞ്ഞുകുടുംതമ്പുരാൻ്റെയാണ്. 1917. പിന്നെ വരുന്നതാണ് അർത്ഥാലങ്കാരം, അതും കുഞ്ഞുകുടുംതമ്പുരാൻ്റെയാണ്. ശബ്ദാലങ്കാരവും അർത്ഥാലങ്കാരവും. അപ്പോൾ കൊച്ചുണ്ണിത്തമ്പുരാനും കുഞ്ഞുകുടുംതമ്പുരാനും രണ്ട് കൃതികൾ രചിച്ചിട്ടുണ്ട്. ഈ രണ്ട് കൃതികൾ വീതം രചിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് രസസ്വരൂപ നിരൂപണം, മറ്റൊന്ന് അലങ്കാര ദീപിക, പിന്നെ അതിപ്രശസ്തമായിട്ടുള്ള ഭാഷാഭൂഷണം, അതുപോലെ തന്നെ മാനവിക്രമീയം, കവിതാഭരണം, ശബ്ദാലങ്കാരം, അർത്ഥാലങ്കാരം. കുഞ്ഞുകുടുംതമ്പുരാൻ്റെ രണ്ട് കൃതികളാണ് ശബ്ദാലങ്കാരം, അർത്ഥാലങ്കാരം. പിന്നെ വരുന്നതാണ് ശ്രീമൂലപ്രകാശിക, പന്തളത്ത് കേരളവർമ്മ തമ്പുരാൻ്റെയാണ്. ശ്രീമൂല പ്രകാശിക 1918 ആ കൃതി വരുന്നത്. പിന്നെ സാഹിതി സർവസ്വം വടക്കങ്കൂർ രാജരാജവർമ്മയാണ്. സാഹിതി സർവസ്വം. പിന്നെ 1931 പേരൂർക്കട കൊച്ചപ്പൻ അദ്ദേഹത്തിൻ്റെയാണ് ബാലാലങ്കാരം എന്ന കൃതി വരുന്നത്. പേരൂർക്കട കൊച്ചപ്പൻ 1931 വരുന്നത്. പിന്നെ വരുന്നതാണ് രസികരത്നം ഭാഷാതർപ്പണം, അത് ആറ്റൂർ കൃഷ്ണപിഷാരിയുടെയാണ്. വരുന്നത്. പിന്നെ വരുന്നതാണ് കാവ്യജീവിതവൃത്തി, അത് പി കൃഷ്ണൻ നായരുടെയാണ്. 1952-53 കാലഘട്ടത്തിലാണ് വന്നതെന്ന് പറയുന്നത്. പിന്നെ കൈരളീധ്വനി പി കെ നാരായണപിള്ള, അത് 1978, കുറച്ചും കൂടി പുതിയതാണ് കൈരളീധ്വനി 1978. ഇവിടെ ശ്രീമൂല പ്രകാശിക, സാഹിതി സർവസ്വം,
ബാലാലങ്കാരം, അതുപോലെ തന്നെ രസികരത്നം, കാവ്യ ജീവിതവൃത്തി, കൈരളി ധ്വനി എന്നീ കൃതികളാണ് നമ്മൾ കണ്ടത്. ഈ പരിഭാഷകളും വ്യാഖ്യാനങ്ങളുമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു 50 കൃതികൾ ഭാഷയിലുണ്ട്. അതിൽ തന്നെ പകുതിയോളം പരിഭാഷകളാണ്, പകുതി സ്വതന്ത്ര കൃതികളാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്വതന്ത്ര കൃതികൾ എന്ന നിലയിലുള്ളതാണ് ആദ്യം നമ്മൾ പരിചയപ്പെടുന്നത്. ഇനി പ്രശസ്തമായിട്ടുള്ള ചില പരിഭാഷകളാണ് വരുന്നത്. ഭദ്രാഖ്യാനം, അത് കാരായി കൃഷ്ണൻ ഗുരുക്കളുടെയാണ്. ഭദ്രാഖ്യാനം കാരായി കൃഷ്ണൻ ഗുരുക്കളുടെയാണ്. അത് 1855 മുതൽ 88 വരെയുള്ള ഒരു കാലഘട്ടത്തിനിടക്കാണ് അതിൻ്റെ രചന എന്ന് പറയുന്നത്. മറ്റൊന്ന് സാഹിത്യദർപ്പണം, പുതുപ്പള്ളി പി കെ പണിക്കർ. പുതുപ്പള്ളി പി കെ പണിക്കരാണ്. അത് 1886 1923 ആ കാലഘട്ടത്തിനിടക്കാണ് അതിൻ്റെ പരിഭാഷ എന്ന് പറയുന്നത്. സാഹിത്യദർപ്പണം ഒന്നാം ഭാഗം, സാഹിത്യദർപ്പണം ഒന്നാം ഭാഗം, അത് 1 മുതൽ 5 വരെയുള്ള പരിച്ഛേദമാണ്. അത് കൂനെഴുത്ത് പരമേശ്വരമേനാണ്. 1931 1 മുതൽ 5 വരെയുള്ള പരിച്ഛേദം കൂനെഴുത്ത് പരമേശ്വരമേനൻ 1931. അതുപോലെ തന്നെ രണ്ടാം ഭാഗം, അത് 6 മുതൽ 10 വരെയുള്ള പരിച്ഛേദം കെ വി എം എന്ന് നമ്മൾ ചുരുക്കി വിളിക്കുന്ന കെ വി എന്ന് പറഞ്ഞാൽ കെ വാസുദേവൻ മൂസത് അല്ലേ, കെ വാസുദേവൻ മൂസത്, 1939 അത് വരുന്നത്. പിന്നീട് സാഹിത്യദർപ്പണം, ഭാഷാവ്യാഖ്യാനം, ഭാഷാവ്യാഖ്യാനം കാവുങ്ങൽ നീലകണ്ഠപ്പിള്ള 1967 കാവുങ്ങൽ നീലകണ്ഠപ്പിള്ള 1967 വരുന്നത്. പിന്നെ കാവ്യലോകം, കാവ്യലോകം പി കൃഷ്ണനായരുടെയാണ്, 1942 വരുന്നത്. കാവ്യലോകം പി കൃഷ്ണനായര് 1942. ഇവിടെ പരിഭാഷകൾ അല്ലെങ്കിൽ വ്യാഖ്യാനങ്ങൾ എന്ന നിലയിൽ ഭദ്രാഖ്യാനം, മറ്റൊന്ന് സാഹിത്യദർപ്പണം അതിൻ്റെ ഒന്നാം ഭാഗം 1 മുതൽ 5 വരെയുള്ള പരിച്ഛേദങ്ങൾ, അത് രണ്ടാം ഭാഗം 6 മുതൽ 10 വരെയുള്ള പരിച്ഛേദങ്ങൾ, സാഹിത്യദർപ്പണം, കാവ്യലോകം, വാമനാലങ്കാരം ഭാഷ, വാമനാലങ്കാരം ഭാഷ വി വി ശർമ്മയാണ്. വാമനാലങ്കാരം ഭാഷ വി വി ശർമ്മയാണ്, 1949. പിന്നെ ധന്യാലോകം, ധന്യാലോകം സി വി വാസുദേവ ഭട്ടതിരി. മലയാള ഭാഷയെക്കുറിച്ചുള്ള വ്യാകരണ ഗ്രന്ഥമൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. സി വി വാസുദേവ ഭട്ടതിരിയാണ്, 1970 വരുന്നത്. ധന്യാലോകം തന്നെ അത് ഒരുപാട് പരിഭാഷകൾ അതിനുണ്ട്. നമുക്കറിയാമല്ലോ ചില കൃതികൾക്ക് ധാരാളം പരിഭാഷകൾ ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ ചില കൃതികളൊക്കെ അങ്ങനെ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാളിദാസ ശകുന്തളത്തിന് ഏതാണ്ട് 20 പരിഭാഷകൾ മലയാളത്തിലുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ ചില വളരെ പ്രശസ്ത കൃതികൾക്ക് ധാരാളം പരിഭാഷകളുണ്ട്. ഇപ്പോൾ ധന്യാലോകം അതുപോലെ തന്നെയാണ്. ധന്യാലോകം സി വി വാസുദേവ ഭട്ടതിരിയുടേന്ന് 1970 പരിഭാഷ. അതിനുശേഷം 1970-72 കാലഘട്ടത്തിലാണ് ചാത്തനാത്ത് അച്യുതനുണ്ണി, ചാത്തനാത്ത് അച്യുതനുണ്ണിയുടെ പരിഭാഷയുണ്ട് ധന്യാലോകത്തിൻ്റെ. പിന്നെ നാട്യശാസ്ത്രം ഒന്നാം ഭാഗം കെ പി നാരായണ പിഷാരിയുടെയാണത്. പിഷാരി മാഷിൻ്റെത് ഒന്നാം ഭാഗ പരിഭാഷ 1971 കാലഘട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. രസകൈരളി വി എസ് ശർമ്മ, രസകൈരളി വി എസ് ശർമ്മ. ശർമ്മയുടെ നമ്മളല്ലാതെ ധാരാളം പഠിച്ചിട്ടുണ്ട് ആട്ടക്കഥയെക്കുറിച്ചൊക്കെ. അദ്ദേഹത്തിന് വളരെ പ്രശസ്തമായിട്ടുള്ള രചനകളൊക്കെ നമ്മൾ പഠിച്ചിട്ടാണ്. 1972 വരുന്നത്. ധന്യാലോകം തന്നെ മറ്റൊരു പരിഭാഷ ഇ വി ദാമോദരൻ്റെയാണ് വരുന്നത്, 1973 വരുന്നത്. കുവലയാനന്ദം സി വി വാസുദേവ ഭട്ടതിരിയുടെയാണ്, കുവലയാനന്ദം സി വി വാസുദേവ ഭട്ടതിരി നമ്മൾ നേരത്തെ കണ്ടതാണ്. പിന്നെ വരുന്നതാണ് രൂപക ദർശനം വി എസ് ശർമ്മ, 1974 വരുന്നത്. പിന്നെ ഭാരതീയ കാവ്യശാസ്ത്ര സാരം, വേദബന്ധുവിൻ്റെയാണ് ഭാരതീയ കാവ്യശാസ്ത്ര സാരം. ഇവിടെ നമ്മൾ ധന്യാലോകത്തിൻ്റെ വിവിധ പരിഭാഷകൾ, വ്യത്യസ്ത വ്യക്തികൾ നടത്തിയ പരിഭാഷകൾ കണ്ടു. വാമനാലങ്കാരം ഭാഷ എന്ന കൃതി, നാട്യശാസ്ത്രം, രസകൈരളി, കുവലയാനന്ദം, രൂപകദർശനം, ഭാരതീയ കാവ്യശാസ്ത്ര സാരം എന്നീ കൃതികൾ എന്ന പ്രശസ്ത പരിഭാഷകൾ. മറ്റൊന്ന് ധന്യാലോകത്തിൻ്റെ തന്നെ പരിഭാഷയാണ് കെ കെ പൊതുവാൾ. ധന്യാലോകത്തിൻ്റെ മറ്റൊരു പരിഭാഷയാണ് കെ കെ പൊതുവാളിൻ്റെത്. കാവ്യപ്രകാശം കെ കെ പണിക്കർ, കാവ്യപ്രകാശം കെ കെ പണിക്കറിയാണ് വരുന്നത്. മറ്റൊന്ന് കാവ്യാലങ്കാര സൂത്രവൃത്തി രീതി ദർശനം ഭാഗം 2, കാവ്യാലങ്കാര സൂത്രവൃത്തി രീതി ദർശനം ഭാഗം 2, ചാത്തനാത്ത് അച്യുതനുണ്ണിയുടെയാണ്. ഇവയിലേ ഇപ്പോൾ നമ്മൾ ക്ലാസ്സുകൾ ഒരുക്കുമ്പോൾ ഇങ്ങനെ ഈ കൃതികൾ ആദ്യം പരിചയപ്പെടുത്തുന്നു. പിന്നെ ഓരോ കൃതിയുടെയും ഒരു ചുരുക്കം, വളരെ ഇതായിട്ടുള്ള കൃതികളുടെ സവിശേഷത എന്താണെന്നുള്ള പരിചയപ്പെടുന്നു. അതിനുശേഷം അതിൽ നിന്നുള്ള ചോദ്യ സൂചനകളുമായിട്ടാണ് ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ ലീലാതിലകത്തെക്കുറിച്ച് പറയാണ്. ആദ്യത്തെ നമ്മൾ പരിചയപ്പെട്ട ലീലാതിലകമായിരുന്നു. സ്വതന്ത്ര കൃതികളെന്ന നിലക്ക്, പരിഭാഷ എന്ന നിലക്ക് രണ്ടാം ഭാഗത്ത് നമ്മൾ കുറച്ച് കൃതികൾ പരിചയപ്പെട്ടു. അപ്പോൾ അതിൽ ലീലാതിലകത്തെക്കുറിച്ച് പറയുമ്പോൾ സംസ്കൃത ഭാഷയിൽ സൂത്രം വൃത്തി രൂപമായിട്ട് രചിക്കപ്പെട്ടിട്ടുള്ളതെങ്കിലും അത് പ്രാചീന മണിപ്രവാള സാഹിത്യത്തെ മീമാംസ ചെയ്യുന്നതായതുകൊണ്ടും
അപ്പൻ തമ്പുരാൻ, ആറ്റൂർ കൃഷ്ണപിഷാരടി, കെ വാസുദേവൻ മൂസത്, ശൂർനാട് കുഞ്ഞമ്പിള്ള, ഇളംകുളം, പി വി കൃഷ്ണനായർ, കൃഷ്ണനായർ ആദ്യത്തെ മൂന്ന് ശില്പം എന്നിവരുടെ പരിഭാഷ ഉള്ളതുകൊണ്ടും മലയാളത്തിലെ സാഹിത്യശാസ്ത്രഗ്രന്ഥമായി പരിഗണിക്കപ്പെടുന്നു. സംസ്കൃതത്തിലാണ് രചിച്ചിരിക്കുന്നത്. പക്ഷെ അത് സംസ്കൃതത്തിൽ രചിച്ചിരിക്കുന്നതിന് തന്നെയും അതിന് ധാരാളം പരിഭാഷകളുണ്ട്. വളരെ പ്രശസ്തമായിട്ടുള്ള ധാരാളം പരിഭാഷകളുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ വളരെ പ്രശസ്തമായ പരിഭാഷ നമ്മൾ അപ്പൻ തമ്പുരാൻ, ആറ്റൂർ കൃഷ്ണപിഷാരടി, ആ ലീലാതലത്തിൻ്റെ ഭാഗത്ത് കൃത്യമായിട്ട് ഓരോ പരിഭാഷകളായി നടത്തിയാരാണെന്നുള്ളതും ആദ്യമായിട്ട് നടത്തിയാരാണെന്നുള്ളതും പൂർണ്ണമായിട്ട് നടത്തിയതെന്നുള്ളതും അതിൻ്റെ ഓരോ വ്യാഖ്യാനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും ഏതെല്ലാം വർഷങ്ങളാണ് നടത്തിയെന്നുള്ളതും കൃത്യമായിട്ട് നമ്മൾ ആ ക്ലാസ്സുകളിൽ അത് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആറ്റൂർ അപ്പൻ തമ്പുരാൻ, ആറ്റൂർ, അതുപോലെ തന്നെ വാസുദേവൻ മൂസത്, ശൂർനാട്, ഇളംകുളം, കൃഷ്ണൻ നായർ എന്നിവരുടെ പരിഭാഷ ഉള്ളതുകൊണ്ടും മലയാളത്തിലെ സാഹിത്യ ശാസ്ത്രഗ്രന്ഥമായിട്ടത് പരിഗണിക്കുന്നതാണത്. മലയാളത്തിലെ സംസ്കൃതത്തിൽ രചിച്ചിട്ടാണെങ്കിലും ആ മലയാളത്തിലെ ഒരു സാഹിത്യശാസ്ത്രഗ്രന്ഥമായിട്ട് ലീലാതലത്തെയും പരിഗണിക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ നമുക്കൊരു ആദ്യത്തെ വ്യാകരണകൃതി എന്നൊക്കെ നമ്മളതിനെ പഠിച്ചു വരുന്നുണ്ട്. എങ്കിലും തൊൽക്കാപ്പിയൊക്കെ വരുമ്പോൾ അതിനെ ആദ്യത്തെ ചില സങ്കല്പങ്ങളൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. തൊൽക്കാപ്പിയത്തിൻ്റെയൊക്കെ ക്ലാസ്സും വളരെ വിശദമായിട്ട് നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ മറ്റൊന്നാണ് അലങ്കാര സംക്ഷേപം. അലങ്കാര സംക്ഷേപം അത് അജ്ഞാത കർത്തൃവാണ്. പല കൃതികളും പല ലീലാതലം തന്നെ നമുക്കറിയാം അജ്ഞാത കർത്തൃവാണ്. തൊൽക്കാപ്പി അതുപോലെ തന്നെയാണ്. തൊൽക്കാപ്പിയർ എന്നാണ് പറയുന്നത്, അത് രചിച്ചാളെ പറയുന്നത്. അപ്പോൾ ഇവിടെ അത് തന്നെയാണ്. ഈ അലങ്കാര സംക്ഷേപം ആരുടെയാണെന്ന് വ്യക്തമല്ല. കേരള സർവകലാശാല ഹസ്തലിഖിത ഗ്രന്ഥശാലയിൽ സൂക്ഷിച്ചിട്ടുള്ള ഇതിൻ്റെ താളിയോല പകർപ്പ് അപൂർണമാണത്. ഇപ്പോൾ കേരള സർവകലാശാല ഹസ്തലിഖിത ഗ്രന്ഥശാലയിൽ സൂക്ഷിച്ചിട്ടുള്ളത്. ശൂർനാട്ട് കുഞ്ഞമ്പിള്ള പ്രസാധനം ചെയ്ത് ഭാഷാ ത്രൈമാസികം വഴി 1953 തിരുവിതാംകൂർ സർവകലാശാല 1954 എസ് നാരായണൻ്റെ വിവർത്തന വ്യാഖ്യാനങ്ങളോടുകൂടി വള്ളത്തോൾ വിദ്യാഭ്യൂഢ 1985 ഈ കൃതി പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കൃതിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിന് ശേഷമാണ് അതിൻ്റെ ചോദ്യങ്ങളെക്കുറിച്ച് പറയുന്നത്. കൃതിയുടെ ഈ പേര് ഗ്രന്ഥത്തിലുള്ളതല്ല, ഒരു കാരികയിലെ സൂചനയെ ആസ്പദമാക്കി ഉള്ളൂർ നൽകിയ പേര് ശൂർനാടും അംഗീകരിച്ചു. അപ്പോൾ കൃതിയുടെ പേര് അതല്ല, അപ്പോൾ ഒരു കാരികയിലെ അതിനെ ആസ്പദമാക്കി ആ സൂചനയെ ആസ്പദമാക്കി മഹാകവി ഉള്ളൂരാണ് ഇതിനിങ്ങനെ പേര് കൊടുത്തത്. അപ്പോൾ ആ ഉള്ളൂർ നൽകിയ പേര് ശൂർനാട് കുഞ്ഞമ്പിള്ള സാറോ അത് അംഗീകരിച്ചു. അപ്പം അങ്ങനെ ധാരാളം ചോദ്യ സൂചനകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ക്ലാസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മധ്യകാലഘട്ടത്തിൽ മണിപ്രവാള സാഹിത്യത്തിന് വിഷയമാക്കി ലീലാതലകം പോലെ വേറെയും അലങ്കാരകൃതികൾ ഉണ്ടെന്നതിന് തെളിവാണ് അലങ്കാര സംക്ഷേപം. അപ്പോൾ മധ്യകാലഘട്ടത്തിൽ ലീലാതലകം പോലെ തന്നെ മറ്റു അലങ്കാരകൃതികൾ ഉണ്ടായിരുന്നതിന് തെളിവാണ് ഈ അലങ്കാര സംക്ഷേപം എന്നുള്ള കൃതി. ലീലാതലകത്തിൽ സൂത്രവും വൃത്തിയുമാണെങ്കിൽ ഇതിൽ കാരികയും വൃത്തിയുമാണ്. അതാണ് സൂത്രവും വൃത്തിയുമാണ് അതിൽ വരുന്നത്. പക്ഷെ ഇവിടെ കാരികയും വൃത്തിയുമായിട്ടാണത് വരുന്നത്. വൃത്തി ലീലാതലകത്തിലെ എന്ന പോലെ സംസ്കൃതത്തിലും കാരിക ഉദാഹരണവും മിക്കവാറും മണിപ്രവാളത്തിലുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ചുവട് പിടിച്ച് വന്നൊരു കൃതി എന്ന് വേണമെങ്കിൽ പറയാം. സംസ്കൃതത്തിലും അതുപോലെ തന്നെ കാരിക ഉദാഹരണയും മണിപ്രവാളത്തിലുമാണ് കൊടുത്തിരിക്കുന്നത്. 5 ശബ്ദാലങ്കാരങ്ങളെയും 28 അർത്ഥാലങ്കാരങ്ങളെയും വിവേചിച്ചുകൊണ്ട് 30 ലക്ഷണകാരികകളും അവയുടെ വൃത്തിയും 79 ഉദാഹരണ ശ്ലോകങ്ങളും ഇതിലുണ്ട്. അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് കൂടി നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? 5 ശബ്ദാലങ്കാരങ്ങളെയും 28 അർത്ഥാലങ്കാരങ്ങളെയും വിവേചിച്ചുകൊണ്ട് 30 ലക്ഷണകാരികകളും അവയുടെ വൃത്തിയും 79 ഉദാഹരണ ശ്ലോകങ്ങളും ഈ കൃതിയിൽ ഉണ്ട്. അപ്പം ഇങ്ങനെ ഇത് നമ്മൾ അലങ്കാരത്തെ സംബന്ധിച്ചൊരു കോമറ്റീരിയൽ ക്രാക്കർ HSST മലയാളത്തിൻ്റെ ഒരുക്കിയിട്ടുള്ള അലങ്കാരത്തിൻ്റെ ആ ക്ലാസ്സിലെ ഒരു ഭാഗമാണ് ഇവിടെ നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിൻ്റെ തുടർച്ച ഇങ്ങനെയുണ്ട്. അതിൻ്റെ കുറിച്ചുള്ള അതിനുള്ള ചോദ്യ രൂപങ്ങളുണ്ട്. നമുക്കറിയാം വരാൻ പോകുന്ന HSST മലയാളം ഏറ്റവും ഒരു തിളക്കമുള്ള തസ്തിക, ഒരു അധ്യാപന രംഗത്ത് വരാൻ ആഗ്രഹിക്കുന്നവർ ഏറ്റവും തിളക്കമുള്ളൊരു തസ്തികയാണ് HSST. എല്ലാ വിഷയങ്ങളും നമുക്കിവിടെ ഉണ്ട്. അതുപോലെ തന്നെ സുവോളജി, ബോട്ടണി, ഇംഗ്ലീഷ്, മാത്സ്, ഫിസിക്സ്, എക്കണോമിക്സ്, കെമിസ്ട്രി ഒക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ മലയാളത്തെ തന്നെയാണ് നമ്മളിവിടെ ആ ക്ലാസ്സുകൾ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച ക്ലാസ്സുകൾ. ഇതുപോലെ എല്ലാ ഭാഗങ്ങളും വിവിധ അലങ്കാരം സംബന്ധിച്ചാണ്. ഇനി വൃത്തമായാലും നമുക്ക് കേരള സംസ്കാരമായാലും മറ്റെല്ലാ ഭാഗങ്ങളും വളരെ വിശദമായിട്ട് ആ സിലബസിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് തന്നെ വളരെ വിശദമായിട്ടുള്ള ക്ലാസ്സുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിലെ ചോദ്യ സൂചനകൾ ഇതുപോലെ തന്നെയുണ്ട്. അതുപോലെ കൂടാതെ തന്നെ ആ മുൻകാല സൂചനകളെ, ആ ചോദ്യങ്ങളെ, പരീക്ഷകളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ക്ലാസ്സുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിലെ ക്ലാസ്സുകൾ തയ്യാറാക്കുന്നത് ഒരു ടീമായിട്ടാണ് ക്ലാസ്സുകൾ തയ്യാറാക്കുന്നത്. അപ്പോൾ എന്തായാലും പരീക്ഷ ഉടനെ വിളിക്കുന്നതാണ് ഈ പരീക്ഷ. അപ്പോൾ അതിൻ്റെ വളരെ വിശദമായ ക്ലാസ്സുകളും മറ്റ് ചോദ്യ സൂചനകളുമായിട്ട് ടീം കോമറ്റീരിയൽ ക്രാക്കർ ഒരുങ്ങി കഴിഞ്ഞു. നിങ്ങൾക്ക്
ഇതുപോലുള്ള വിശദമായ ക്ലാസ്സിൽ പങ്കെടുക്കാനും നിങ്ങളെ ഇതിനകത്ത് ക്ഷണിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.